ശ്രീ പ്രഭാവർമ്മയുടെ പുറപ്പാട് 1. എങ്ങോ നിന്നു വരുന്ന നൽതുടു വെളിച്ചത്തിൻ്റെ നാരായമിങ്ങെങ്ങും പാറിടും ഓലതൻ ഘനമഹാന്ധ്യത്തിനുമേൽ അക്ഷരപ്പൊന്നായി വന്നു വിളഞ്ഞിടാവൂ നിയതാർത്ഥങ്ങൾക്കുമങ്ങേ പുറത്തെന്നേക്കും ഉണർത്തിടാവൂ വിവിധാർത്ഥദ്യോതകഛായകൾ. രാത്രിയായി ശ്രീവല്ലഭക്ഷേത്ര സന്നിധാനത്തിൽ നേർച്ചയായിതാ കഥകളിതൻ ശുഭാരംഭം. കഴിഞ്ഞു പുറപ്പാട് കഥയാവാറായി നിന്നു മുഴങ്ങി മേളപ്പദനാദ സുന്ദരസ്തോമം. എങ്കിലും അരങ്ങിനു മുന്നിലെ കൽപ്പായയിൽ ഇല്ലെങ്ങുമെങ്ങും കാഴ്ചക്കാരനായൊരാളുമേ. ഭക്തനാം നേർച്ചക്കാരൻ പോലുമില്ല. അയാൾ മുന്നം ദക്ഷിണ നൽകി പടിയിറങ്ങിപ്പോയി പോലും. വിജനം മതിൽക്കകം കാട്ടെരിക്കുകൾ പോലും മിഴികൾ പൂട്ടും പൊഴുത് അണഞ്ഞു മഹാനടൻ. ഇളതാം കാറ്റത്താടാൻ മടിച്ചേ നിൽക്കും കളിവിളക്കിൻ നാളം കണക്ക് അരങ്ങത്തചഞ്ചലൻ. കളരിക്കാലത്തിനു തൊട്ടു പിൻപായി പച്ചയ്ക്കുദയാഹാര്യപ്രഭ ചേർത്തു നാട്ടകത്തെല്ലാം. ഇരവിൽ സ്വപ്നാടന പൗർണമാസികൾ തീർത്ത നടനിന്നിതാ നീണ്ടൊരിടവേള തൻ ശേഷം രാവെളുപ്പോളം സ്വർണവിഗ്രഹം പോലെ നിന്ന കാലമുണ്ടിന്നും പല മാനസങ്ങളിൽ. എന്നാലേതൊരു മഹാകർമ്മദോഷം അന്നുഷസന്ധ്യാശ്രീലകവാതിൽ കൊട്ടിയടച്ചു കാർമേഘത്താൽ. കൃഷ്ണനാകുവാൻ ചുട്ടികുത്തുവാൻ കിടന്നപ്പോൾ തൃഷ്ണയോടുള്ളിൽ കത്തി നിന്നു രൗദ്രഭീമത്വം. കത്തിവേഷത്തിനായി കണ്ണടച്ചപ്പോൾ ഉള്ളിലെത്തി എങ്ങു നിന്നാർദ്ര സാത്വിക ശ്രീകൃഷ്ണത്വം. അങ്ങനെ വെള്ളത്താടിയാകുവാൻ മിനുക്കാവാൻ പിന്നൊരു മുഖം പോലുമില്ലാത്തൊരാളാകുവാൻ കൽപ്പനയായി പോൽ ഗുരു പോയതിൽ ഒരിക്കലും അപ്രകാരം അന്ന് അതും ഗുരുനിന്ദയായി തീർന്നു. കർണനായി സാക്ഷാൽ ധർമ്മപുത്രരായി തെളിഞ്ഞവനെങ്ങനെ മാറാൻ രാത്രിഞ്ചരനായി പിറ്റേരാവിൽ. അങ്ങനെ വേഷം മാറിയാടിയില്ല. അതിനാലേ ഇന്നുമാ മുടിപ്പീലി ഓർപ്പതുണ്ടാവാം ചിലർ. തിരനോട്ടത്തിൽ തിരശീല തന്നങ്ങേ പുറത്തിളകും സദസ്സിനെ കണ്ടു ശീലിച്ചേ പോന്ന മിഴികൾ കലിക്കുന്നതെങ്ങനെ
ചുണ്ടപ്പൂവിനരിയേറിയോ തെല്ലിപ്പൊടി പോയിതോ കണ്ണിൽ കുറുകെ കടൽ തിരമേലൊരു കിളിക്കൊത്തും മരുഭൂമിയിൽ ദൂരേക്കകലും തിരക്കൊത്തും മിഴികൾ നിഴൽ പോലും എതിർ നിന്നിടാത്തതാമൊഴിഞ്ഞ പുൽമേട്ടിലൂടെ ഇരുളിൽ ചേക്കേറിയോ അടിവയ്പിനാൽ വെണ്ണക്കൽക്കുളം നിർമ്മിച്ചതാണൊരു നാൾ അതിൽ മുഖം നോക്കുവാൻ നിന്നോരെങ്ങോ അങ്കുലീ വിന്യാസത്താൽ കടമ്പിൻ വളർത്തുഞ്ചം ഭംഗിയിൽ ചായ്ക്ക് പൂക്കളിറുക്കാൻ വന്നോരെങ്ങോ വെള്ളം തണുത്തുറഞ്ഞതെന്നേ തോന്നും വെൺകുളിർക്കല്ലും കണ്ടുൾഭ്രമമാർന്നോരിന്നെങ്ങോ നിഭൃതം നിന്ന് അന്ന് അശ്വഹൃദയം നിമന്ത്രിക്ക് കവിയും സ്വരത്തിനായി കാതുകൂർപ്പിച്ചോരെങ്ങോ കാറ്റിന്റെ ആവേഗത്തിൽ തേരുപായിക്ക് ഭയാക്രാന്തരായി പാർശ്വത്തിലേക്ക് ഓടിമാറിയോരെങ്ങോ ആർദ്രമാം മന്ദസ്മേര ശോഭയാൽ ഏതോ നിലാപ്പാൽ കടൽ തീർക്കെ കടകോലുമായി പോന്നോരെങ്ങോ വിരലീരഞ്ചും ചേർത്തു നീർത്തവേ അതിൽ വന്നു വിരിഞ്ഞ വെൺതാമരപ്പൂവിറുത്തോരിന്നെങ്ങോ ചിദ്രമം ശുഭശ്രീവത്സാങ്കിത കളേബരം മുദ്രയാൽ തീർക്കെ കൈകൾ കൂപ്പി നിന്നോരിന്നെങ്ങോ ചമ്പയിലാളിപ്പടർന്നേറിയ കലാശങ്ങൾക്കൊക്കെയുമൊപ്പം മനസ്സിൽ പദം വച്ചോരെങ്ങോ കൺകളിൽ ജ്വലൽ ക്രോധം വാളുയർത്തവേ രണ്ടു കൺകളും അടച്ചൊട്ടു പിൻവാങ്ങി നിന്നോരെങ്ങോ മിഴിയിൽ കാരുണ്യവും ക്രോധവും സമാസമം നിറയുന്നതാം ഏകലോചനത്തെയും ചില്ലിയുകളത്താലേ തീർത്ത ദീപഗോപുരത്തെയും വലയം ചെയ്തേ നിന്ന കൺചിറകെല്ലാമെങ്ങോ രണ്ട് തുടങ്ങും നേരം തന്നെ നീർത്തുകിൽ പോലും കളിമുടങ്ങുന്നതായേതുമറിയില്ലാരും തന്നെ വന്ദന ശ്ലോകം രംഗമംഗളമാക്കുന്നാകിൽ തന്നെയും അറിഞ്ഞിടില്ലാരുമെന്നതും സത്യം എങ്കിലും പണം മുന്നം പറ്റിയ കളിയോഗത്തിങ്കലെ നടന്ന് എന്തു പോം വഴി കാണാൻ മുന്നിലാരുമേയില്ലെങ്കിലും ആർക്കുമായല്ലെങ്കിലും ഈ വിധം വൃഥാവേഷം കെട്ടിയാടണം നടൻ കേളിയാൽ തുടർ മഞ്ജുതരയാൽ പുറപ്പാടാലേറിടും വൈശദ്യത്തിൽ എന്തിനു പോകേണമെന്നാവുമോ കറുപ്പിന്റെ തിരശ്ശീലയിൽ വെള്ളി നീൽനഖം ചേർക്കും വെള്ളത്താടികൾ ചോദിക്കുന്നു ഇല്ലില്ല പാഴായിത്തീരുകില്ല ഈ വേഷം കൺകളൊന്നുമേ മുന്നിൽ കാണാൻ കാത്തിരിപ്പില്ലെങ്കിലും ഉള്ളിലുണ്ടൊരാൾ കെടാതുള്ള കൺവിളക്കുമായി സർവനേരവും തന്നെ കാത്തിരിപ്പതാമൊരാൾ അറിയാം സാക്ഷാൽ
തിരുവല്ലഭനുണ്ടാമെന്നുമരികത്ത് ആട്ടം കണ്ടു തൊട്ടനുഗ്രഹിക്കുവാനെന്നുമേ ഉറക്കൊഴിച്ച് ഒപ്പം എന്നോർക്കുന്നേരം വന്നുണർന്നിതാ താളവട്ടവും കൈമുദ്രയും അടഞ്ഞേ കിടക്കും ശ്രീകോവിലിന്നിങ്ങേ പുറത്ത് അണിയിച്ചൊരുക്കിയ വിഗ്രഹ ചിത്രത്തിന്റെ അരികെ കൊളുത്തിയ വിളക്കിൽ കരിന്തിരി പുകയുന്നുവോ കണ്ണാൽ വണങ്ങുന്നൊരീ നേരം ഓർക്കുകിൽ നിശൂന്യതയ്ക്കപ്പുറം എന്തേ നേടിവേദിയിൽ നേരിൽ ജീവിതത്തിലും അറിഞ്ഞീല ഭാവബന്ധുരം വേഷമെന്നു ചൊല്ലിപോൽ നാനാലോകവും എന്നാൽ വേഷത്തിനരങ്ങുണ്ടായില്ല കളരിക്കളത്തിലേക്ക് ആദ്യമായി പോയി വന്നപ്പോൾ കളിയാട്ടമേ കണ്ടതുള്ളു നീ എന്നായച്ഛൻ അടഞ്ഞു തറവാട്ടുവാതിൽ മുന്നിലായി വിജാഗിരി തഞ്ഞരക്കത്തിൽ അമ്മ തന്നീറൻ തേങ്ങൽ അടഞ്ഞു തറവാട്ടുവാതിൽ മുന്നിലായി വിജാഗിരി തഞ്ഞരക്കത്തിൽ അമ്മ തന്നീറൻ തേങ്ങൽ പുതുതായി പഠിച്ച താം മുദ്രകൾ സവിസ്മയം മുഖരേണ്ടവൾ പ്രിയപ്പെട്ടവൾ അതിൻ മുന്നിൽ നിറഞ്ഞ പുച്ഛത്തോടെ കണ്ണുകൾ വെട്ടിച്ച് ഏതോ നഗരാർണവത്തിലെ തിരനാടകം തേടി മുഖസൗഷ്ഠവം തെല്ലുമില്ലെന്നു കൽപ്പിച്ച് ആദ്യ ഗുരുഭൂതന്മാർ പച്ച വേണ്ട എന്നു വിലക്കിപ്പോയി കരിയോ ചുവന്നുള്ള താടിയോ പോരും മോഹമതിനും മീതെ പറത്തേണ്ട പോൽ കൊടിപ്പടം നളനാകുവാൻ കൃഷ്ണനാകുവാൻ വിഭാവത്താൽ നവഭാവങ്ങൾ വിരചിക്കുവാൻ കൊതിച്ചെന്നാൽ നിറുകിൽ പീലിത്തിരുമുടി ചൂടുവാൻ വന്ന കനവേ വെറും കരിമുടിയാകാനായി യോഗം കരിയായി മിനുക്കായി താടിയായി അപൂർവമായി ചില നാൾ മഹാരൗദ്രത്തിന്റെ കത്തിയായി എന്നാൽ അതിനൊത്തുയർന്നീല മേളം ആകയാൽ തെല്ലും വിരിയാതെ പോയി മനോധർമ്മഭാവസാകല്യം ഇടയിൽ മഹാദേശികന്റെ ശിഷ്യനാം മകനരികെ കാണെ കാണെ ഉയരുന്നതായി കണ്ടു ചില നാൾ എന്നാൽ അറിഞ്ഞീല അപ്പോഴും തന്റെ മുഖ സൗഭാഗ്യത്തിലേക്കൂർന്ന ശാപത്തിൻ പൊരുൾ അറിഞ്ഞീല അപ്പോഴും തന്റെ മുഖ സൗഭാഗ്യത്തിലേക്കൂർന്ന ശാപത്തിൻ പൊരുൾ 3 ഒടുവിൽ ഉള്ളിൽ കാത്ത വിഗ്രഹമായി മാറി ഈ നടയിൽ വീണ്ടും വന്നു നിൽക്കയായി ഇളം നീലമുടിയും നറുനീലാംബരവും ധരിച്ച് എന്നാൽ പുകയുന്നിതാ കരിന്തിരി കൺമുനത്തുമ്പിൽ നിത്യവും ആരാധകതാരമധ്യത്തിൽ പൂർണ്ണചന്ദ്രനായി വിളങ്ങിടാൻ തെല്ലുമേ കൊതിച്ചീല
ആയിരം കൺകുമ്പിളിലേക്കു തൻ വേഷത്തിന്റെ ചാരുത നിലാവായി വാർന്നൊഴുകാൻ മോഹിച്ചീല. സങ്കടമില്ലാവാനും ഭൂവും ഈ വേഷത്തിന്നേർക്കെന്നുമീ മട്ടിൽ കൺകളടച്ചു നിന്നെങ്കിലും കൊതിച്ചതൊന്നേ തിരുമിഴിതൻ കടാക്ഷമാമിതളൊന്നടർന്ന് ഇപ്പാഴുടലിൽ പതിക്കുവാൻ. അതിനായർത്ഥിച്ചു കണ്ണിമതൻ തിരശീല പതിയെ തിരുപ്പിടിച്ച് ഒന്നുലച്ചിടുന്നേരം അടയുന്നുവോ മെല്ലയ കൺകൾ, പിന്നാലെയാ നടയും കരിന്തിരിയണയുന്നിതാ മുന്നിൽ. ഇനിയാർക്കായി പദചലനം പദം താളം, ഇനിയാർക്കായി ഭാവവിസ്താരമാത്മാർപ്പണം, ഇനിയാർക്കായി ചാരുനടനം മനോധർമ്മസ്ഫുരണം. മനസ്സില്ല ധർമ്മമില്ലെല്ലാം ശൂന്യം. വിടരുന്നീലാ ഹസ്തമുദ്രകൾ, വസന്തങ്ങൾ വിരിയുന്നീലാ കവിൾത്തടത്തിൽ കൺകോണിലും. തെളിയുന്നീലാ താളവൈഖരി, രസം വാർന്നു വഴിയുന്നീലാ മുഖത്തെഴുത്തിൻ നിറങ്ങളിൽ. മരവിക്കയോ വേഷം ചേർന്ന താമുടൽ, ചായമഴിഞ്ഞെങ്കിലെന്നാഗ്രഹിച്ചിടുമുയിർക്കൊപ്പം. മുറുകുന്നുവോ വേഷമീയുടൽപ്പുറം, വേണ്ട ഇനി ഈ രൂപം വിട്ടിങ്ങുയിരെന്നോരും വിധം. കഥയും വാഴ്വും തമ്മിൽ കലരുന്നുവോ, വേഷം നടനായി പകർന്നാടി പുലരുന്നുവോ. ഒന്നും തിരിയാത്തതാം മനസ്സിന്റെ ആകാശത്തിപ്പോൾ ഉയരുന്നുവോ പുത്തൻ കേളിതൻ ഹൃത്താളങ്ങൾ. ഹൃദയാംബരത്തിരശീലയ്ക്കുമീതേ നീലമുടിയോ കാൺമു, താഴെ പുതുതാളവട്ടത്തിൻ പദമോ കാൺമു. അറിയാതെ ഇതാ നടനുള്ളം പതിയെ ജ്വലിക്കുന്നു, വേഷമാവുന്നു നടൻ. കാൺമതാരെന്നോ നീലനീരദത്തിരശീല നീക്കിയെത്തുന്നു 100 താരകൾ. അതിൽ നടൻ കാൺകയായി മഹാഗുരുനികരം തന്നേർക്കുള്ള നേരനുഗ്രഹം പോലെ കച്ചയും മെഴുക്കുമായി. ആരിതു സാക്ഷാൽ നരകാസുരൻ താനോ, കത്തിയാളിയെത്തിടും രാമൻകുട്ടി നായരോ. സൗമ്യദീപ്തമാം മുഖശ്രീയോടിന്നു കൃഷ്ണനോ, പച്ച ചേർന്നു വന്നണഞ്ഞിടും മാങ്കുള മഹത്വമോ. കാറ്റിലെങ്ങെങ്ങും ഹൈദരാലി അങ്ങെമ്പ്രാന്തിരിയോടു ചേർന്നുണർത്തുന്ന താരനാഥ സൗരഭം. മേഘപാതയിൽ വാരണാസി അപ്പുക്കുട്ടിയോടാദരാലിണങ്ങിടും ഭദ്രമാം മേളപ്പദം. വാനിൽ ഈ നിലാവിന്റെ ചെങ്ങലത്തിലോ പരമാണുവും വിറപ്പിക്കുമാറുള്ള പ്രപഞ്ചനം. വായുവിൽ തരംഗങ്ങളിളക്കും മുദ്രക്കൈയിൽ പൂവിടുന്നുവോ വനം. വനത്തിൽ സൗഗന്ധികം കണ്ണയക്കലിൽ പുളഞ്ഞൊഴുകും മീനിൻ വളർമിന്നലായി പൂപ്പന്താട്ടം. സ്വർഗസൗന്ദര്യാർണവം പുഞ്ചിരിച്ചേലിൽ ചാരുവാം സലജോഹത്തിന്റെ സംലയം.
വീരം വ്രീളാഭരിതം ഭാവോദയം മേഘനീലത്തിൻ തിരശീല നീൽനഖത്തുമ്പാൽ നീക്കിയെത്തുന്നു നവനീത ചന്ദ്രവിഗ്രഹം ശോഭനീയമാം കിരീടം ചേർന്ന വേഷം അയുതായുതം നക്ഷത്രങ്ങൾ നമിക്കും വിരാട് രൂപം താനതെന്നോർക്കുന്നേരമെത്ര സംതൃപ്തം മനം ഈ മഹീതലം സദസ്സിന്നിടം മഹാവനമാകയും കളിക്കരങ്ങായിതോ മേഘങ്ങളിലാരുടെ പതിഞ്ഞാട്ടം ഉയിരിൻ പകർന്നാട്ടം തെറ്റിയോ പൊട്ടുന്നനെ ചോടുകൾ ഇതാ നടനൊക്കെയും മറന്ന പോൽ പതിപ്പൂ സാഷ്ടാംഗമായി ചിതറുന്നിതാ നൂലു തകർന്നു ദിങ്ഭിത്തിമേൽ മണിമുത്തുകൾ വേഷം തൻ ബഹിശ്ചരപ്രാണൻ തെറ്റിയോ പൊടുന്നനെ ചോടുകൾ ഇതാ നടനൊക്കെയും മറന്ന പോൽ പതിപ്പൂ സാഷ്ടാംഗമായി ചിതറുന്നിതാ നൂലു തകർന്നു ദിങ്ഭിത്തിമേൽ മണിമുത്തുകൾ വേഷം തൻ ബഹിശ്ചരപ്രാണൻ വേഷം തൻ ബഹിശ്ചരപ്രാണൻ